നമസ്കാരം, ഞാൻ മൃണാൾ. ഇത് മലപ്പുറം ജില്ലയിലെ പുന്നത്തലയാണ്. പുന്നത്തലയ്ക്ക് നമ്മളോട് ഒരു കഥ പറയാനുണ്ട്. കഴിഞ്ഞ 7 വർഷ കാലഘട്ടമായി ഇവിടെ സമൂഹ നോമ്പ് തുറ എല്ലാവരും സഹോദരങ്ങൾ എന്ന് കാട്ടിക്കൊണ്ടുള്ള പ്രവർത്തനം ഇവിടെ നടത്തുന്നുണ്ട്. വർഷങ്ങളായി ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് എല്ലാ റംസാനിക്കും ഒരു സുഹൃത്ത് സമ്മേളനവും ഇഫ്താറും ഇവിടെ നടത്താറുണ്ട്. ഇത് പുനഃപ്രതിഷ്ഠ തീരുമാനിച്ചപ്പോൾ ഏകദേശം 15 ലക്ഷം രൂപയോളം വരും എന്നാണ് കണക്കാക്കിയത്. പകുതിയിലധികം തുക മുസ്ലിം സഹോദരങ്ങളുടേതായിട്ട് കൂടി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെയാണ് ഈ പുനഃപ്രതിഷ്ഠ നടന്നത്. സഹകരണ മനോഭാവം ഊട്ടി ഉറപ്പിക്കാൻ ഈ ക്ഷേത്ര ഭാരവാഹികൾ നടത്തുന്ന ഈ ഇഫ്താർ സംഗമം പോലുള്ള പ്രവർത്തനങ്ങൾ ഉപകാരപ്രദമാകട്ടെ. തൽപര കക്ഷികൾ മലപ്പുറം ജില്ലയിൽ ഭക്ഷണം ലഭിക്കില്ല, നോമ്പുകാലത്ത് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അങ്ങനെ പ്രയാസപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്ന ദിവസമാണ് ഇഫ്താർ ഇവിടെ നടക്കുകയും ഇതാണ് കേരള മാതൃക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫുഡ് മുഴുവൻ ഒരുക്കുന്നത് ഇവിടെ ജാതി മത വ്യത്യാസമില്ലാത്ത ചെറുപ്പക്കാർ കുട്ടികളാണ്. അടുത്ത തലമുറ അവരാണ്. അപ്പോൾ അവർക്ക് ഇത് നമ്മളൊരു പറഞ്ഞു കൊടുക്കല്ല, കാണിച്ചു കൊടുക്കുകയാണ്, ചെയ്ത് പഠിക്കുകയാണ്, ലേണിംഗ് ബൈ ഡൂയിങ്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും പിന്നീട് അവർക്ക് രോഗത്തെ എവിടെ എന്ത് വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇവരുടെ മനസ്സിലേക്ക് അത് വരില്ല. ഇത് വല്ലതും ഇന്ത്യക്കാർ മുഴുവൻ കാണുന്നുണ്ടോ? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ളവർ ഇങ്ങനെയാണ് കേരളത്തിലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? കശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ രാജസ്ഥാനിലോ മറ്റോ ആണ്. അതുപോലെ കേരള സ്റ്റോറിയുടെ സമയത്ത് ഞാൻ തമിഴ്നാട്ടിലാണ്. അവിടെയൊക്കെ പല നാട്ടിലെ ആൾക്കാരെ കാണുമ്പോൾ അവർ നമ്മൾ മലയാളികൾ ഈ സിനിമയൊക്കെ കണ്ടിട്ട് വിലയിരുത്തുന്നവരാണെങ്കിൽ നമ്മളെപ്പറ്റി എന്തൊക്കെ ചിന്തിക്കുക അല്ലേ? നമ്മൾ പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ ഒത്തൊരുമയോടുകൂടി എല്ലാവരും മതമില്ല, ജാതിയില്ല, നിറം നമുക്കൊരു പ്രശ്നമല്ല. നിറം ചിലർക്കൊരു പ്രശ്നമാണ്, അവരോട് പോകാൻ പറ, അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് പിന്നെ പോട്ടെ. അവരെയൊക്കെ സമൂഹം ഒറ്റപ്പെടുത്തിയ ചരിത്രം മാത്രമല്ലേ കേരളത്തിലുള്ളൂ. അതിനൊന്നും കൂടെ കൂടെ ആരും കിട്ടാറില്ലല്ലോ. ചില സാമൂഹിക വിരുദ്ധരെ കിട്ടും, അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാകുമല്ലോ കുറച്ച് ആൾക്കാർ. പക്ഷേ നമ്മൾ ചുറ്റും നോക്കുമ്പോഴെല്ലാം നന്മയുടെ സന്ദേശം മാത്രമല്ലേ കൂടുതലും ഉള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്തോറും നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജമാണ് കിട്ടുന്നത്. പണ്ട് വണ്ടിയിട്ടുണ്ട കേസ് വരുന്നത്, ഞാൻ ഒരു പള്ളിയിൽ മുമ്പുറക്ക് പോയി, ഇതുപോലെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബാങ്ക് തുറക്കുന്നതിന് മുമ്പ് ഞാൻ ക്യാഷ്വലായിട്ട് കഴിച്ചു തുടങ്ങി. എല്ലാരും എന്നെ നോക്കുക, ഇരിക്കി എന്താ ഇരിക്കി, നമ്മള് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളൂ, നിങ്ങൾ വെറുതെ ബേജാറാക്കണ്ട. ആരുണ്ടാക്കിയതാ? ഈ അബ്ദുൽ സമദ് സമദാനിയുടെ ഇനീഷ്യൽ എം പി എന്നാ? ശരിക്കും ഇനീഷ്യൽ എം പി എന്നാ? മൂപ്പര് തോറ്റാലും എം പി തന്നെയല്ലേ? ആ, ഞാൻ പോസ്റ്ററിലാണ്ട്. അപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ 2 MP. എം പി അബ്ദുൽ സമദ് സമദാനി എം പി. ഇവിടെ ഏതെങ്കിലും റെസ്റ്റോറൻ്റ് ഈ രാവിലെ അത്താഴത്തിനൊക്കെ തുറക്കുന്നുണ്ടോ? ഇവിടെ ഒന്നുമില്ല. പക്ഷേ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് നിങ്ങൾ ഇവിടെ പോട്ടെ. നിങ്ങൾ ഇപ്പൊ പോകണമെന്നുണ്ടെങ്കിലേ ഇപ്പൊ ഇത് ഇത് മുഴുവൻ കഴിച്ചിട്ട് ഞാൻ ഫുഡ് സ്ട്രീറ്റിൽ പോവാ. ആള് തിരക്കുകളല്ലോ, നിങ്ങൾ വിചാരിക്കുന്നത് 24 മണിക്കൂർ ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നത്. ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാവുന്നില്ല, അതിന് എന്ത് ചെയ്യുന്നു? അത് ശരി, പക്ഷെ ഒരാകെ കഴിക്കാൻ പറ്റുന്ന പരിധി ഇല്ലടോ. എന്തുട്ടി നിങ്ങളെ തുറന്നോളി, അത് തീരും. നിങ്ങൾ തീരും, അത് നല്ല ബിരിയാണിയാ, നല്ല ബിരിയാണി. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വെജിറ്റബിൾ ബിരിയാണിയിൽ ഒരു ചിക്കൻ പീസും കൂടെ വേണമെന്നുള്ളതാണ് മൂപ്പര് പ്രശ്നം. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
സന്തോഷത്തോടെ ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ലക്ഷറി. അങ്ങനെ സന്തോഷത്തോടെ ഒരു ടെൻഷനും ഇല്ലാണ്ട് ചിരിക്കാൻ പറ്റുന്നവർ ദൈവത്തിൻ്റെ ഫേവററ്റുകളാന്ന് പറയും. അതത് ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് വന്നാണല്ലോ അല്ലേ നമ്മൾ ഇന്ന് കുറെ എന്തൊക്കെയോ പറഞ്ഞിരിക്കില്ലേ, വേറെ ഒരു ടെൻഷനും ഇല്ലാണ്ട്. മൂപ്പരിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ബിരിയാണിയിൽ ചിക്കൻ ഇല്ലാന്നുള്ളത്, അത് ചെറിയൊരു പ്രശ്നമല്ല നടക്കുന്നുണ്ട്. മൂപ്പര് വീട്ടിൽ വിളിച്ചിട്ട് ചെമ്മീൻ പൊരിച്ച ചോളി ആയതാ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതല്ലാണ്ട് ഇവിടെ വേറെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ എനിക്ക് വേറൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടിയായിട്ട് തോന്നിയതെന്ന് പറയാം, നിങ്ങളെല്ലാവർക്കും ആ ബിരിയാണി സംഭവങ്ങളൊക്കെ വെച്ചില്ലേ, ഈ വാട്ടർമെലനും എല്ലാ സംഭവങ്ങളും വെച്ചില്ലേ, കുറേ ആളുകൾ ഭക്ഷണം കഴിക്കേണ്ട രണ്ടാമതും വാട്ടർമെലൻ കൊണ്ടു കൊടുക്കുക. അപ്പം അവർക്ക് നോമ്പ് തുറക്കണ്ടേ? സാധാരണ നമ്മൾ ഒരുപാട് നോമ്പ് തുറക്ക് പോകുമ്പോഴേ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതേപോലൊരു സംഭവം എൻ്റെ നാട്ടിൽ കഴിഞ്ഞാണ് ഒരു പള്ളിയിൽ ഞാൻ കണ്ട്. കുറേ പിള്ളേർ അവർ രാവിലെ പോലും നോമ്പെടുത്തിട്ട് അവർ പകൽ മുഴുവൻ ഈ സാധനമൊക്കെ ഉണ്ടാക്കാൻ പണിയെടുത്തിട്ട് അവർ പിന്നെ അത് വിളമ്പി കൊടുക്കുക. അവർ എന്നെ പോലുള്ള ആൾക്കാരാ 28 ദിവസം മുമ്പ് ഓടിക്കുന്നവരാ. എന്നിരുന്നാ കൂടി ഞങ്ങളൊക്കെ ഒരു ആദിത്യ മര്യാദ ഉണ്ടല്ലോ, ക്ഷണിച്ച ആൾക്കാരെ ഏറ്റവും മാക്സിമം നമ്മള് ഓവർ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ മനസ്സിലാവും. ഞങ്ങളൊക്കെ ആകെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് നിൽക്കുന്നത്, ഞങ്ങളൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല, സത്യസന്ധമായിട്ടല്ല വേറെ ഞങ്ങളെ പൊതുവെയുള്ള നമ്മളൊക്കെ ആരോഗ്യമുള്ള മനുഷ്യന്മാരല്ലേ. അപ്പൊ നമ്മൾ കുറച്ചു നേരം കഴിച്ചിട്ടില്ലെങ്കിലും മറ്റുള്ളവർ വന്നവരെ നല്ല ട്രീറ്റ് ചെയ്തിട്ട് പക്കെ ഹാപ്പി. അതിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് വിശപ്പും താവും അറിയില്ല, വെറുതെ നിൽക്കുമ്പോഴാണ് നമ്മള് വെറുതെ നിൽക്കും, വെറുതെ ഇരിക്കുമ്പോഴാണ് വേണ്ടാത്ത ചിന്ത വരിക, വേണ്ടാത്ത സംഭവങ്ങൾ വരിക. അപ്പൊ നമുക്ക് ചിക്കന്റെ പ്രശ്നം, അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് എല്ലാരും കൊടുക്കാം, ഏത് അപ്പൊ പ്രശ്നം തരുന്നല്ലോ. ഇവിടെ എല്ലാരും വി ഐ പി കളാണെങ്കിലും ഒരു വി വി ഐ പി ഉണ്ട് ഇവിടെ, പൊന്നാനി മണ്ഡലം കാൻഡിഡേറ്റ് കെ എസ് ഹംസ. വെട്ടിച്ചിറയിലെ പുന്നത്തല മഹാവിഷ്ണു ക്ഷേത്ര ഇവിടുത്തെ വിശ്വാസികൾക്കും മറ്റുമായി ഒരുക്കിയ ഒരു ഇഫ്താർ സൗഹൃദ സംഗമത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചു. ഇവിടെ വന്ന് നോക്കുമ്പോൾ പ്രസിദ്ധ ബ്ലോഗർ മൃണാൾസ് കൂടെയുണ്ട്, വളരെ സന്തോഷമായി എത്തിച്ചേർന്നപ്പോൾ. ഇവിടെ വന്നപ്പോൾ പൊന്നാനി മണ്ഡലത്തിൽ അവിടെ സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ട്, അപ്പോൾ മൂപ്പര് ഭയങ്കര തിരക്കിലാണ്, കുറെ ചാനലുകാരും കുറെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഇലക്ഷനും വോട്ട് ചെയ്യാൻ പോകും, ഏത് രാജ്യത്തായാലും ആ ദിവസം നാട്ടിൽ പോയി വോട്ട് ചെയ്യും. വോട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? കുറേ ആൾക്കാർ വോട്ട് ചെയ്യാതിരിക്കുന്നില്ലേ, ഒരു 30-32% ആൾക്കാർ പല ഇലക്ഷനിലും വോട്ട് ചെയ്യാതിരിക്കുന്നില്ലേ? അതാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം, ഒരു സാക്ഷരത, വോട്ടിംഗ് സാക്ഷരത ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്ത ഒന്നുകൊണ്ടാണ്. ഉദാഹരണത്തിന് 15 കൊല്ലം മുമ്പ് 23-24 വർഷമാണ് വാജ്പേയി ലക്നൌവിൽ നിന്ന് ജയിക്കുകയാണ്. ജയിക്കുന്ന സമയത്ത് വാജ്പേയി 60,000 വോട്ടിന് അവിടെ വിജയിച്ചു. പക്ഷേ ആ ഇലക്ഷൻ അവസാന കണക്കാക്കുമ്പോൾ 69% മുസ്ലിം വോട്ടുള്ള ഒരു മണ്ഡലമാണ്. വാജ്പേയിയാണ് ജയിക്കുന്നത് 60,000 വോട്ടിന്. ഇലക്ഷൻ കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ 390,000 ആളുകൾ വോട്ട് ചെയ്തില്ല, നാട്ടിലുണ്ടായിട്ട് വോട്ട് ചെയ്തില്ല. അതിനർത്ഥം ആര് ജയിപ്പിച്ചു? വോട്ട് ചെയ്യാത്തവർ അവരെ ജയിക്കും. അരാഷ്ട്രീയം, അരാഷ്ട്രീയവാദം അടുത്ത കാലത്തായി യുവതയിൽ രൂഢമൂലമായിക്കൊണ്ടിരിക്കുന്ന ഒരു ദുർചിന്തയാണ്. ഇതിന് മാറ്റം വരിക എന്നത് ഒരു വോട്ടിനെ കുറിച്ചുള്ള ഒരു സാക്ഷരത വർദ്ധിപ്പിക്കാൻ അനിവാര്യമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ രാഷ്ട്ര നിർമ്മിതിക്ക് യുവാക്കളുടെ പങ്ക് ഇല്ലാതെയായിത്തീരും. മാക്സിമം വോട്ട് ചെയ്യണല്ലോ എല്ലാവരും, മാക്സിമം എല്ലാവരും വോട്ട് ചെയ്യും. ഒരു വോട്ട് ഒരാൾ കള്ള വോട്ട് വേണ്ട, ശരിയായ വോട്ട് വേണം. ശരിയായ വോട്ട് എല്ലാവരും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തവണ റിസൾട്ട് മാറി മാറി. ഇവിടെ എന്ത് തോന്നുന്നു പൊന്നാനിയെ കുറിച്ച്? ഓൾ ദി ബെസ്റ്റ്. പൊന്നാനി ഉഷാറ് ഫുഡാ, നല്ലൊരു എം പി കൂടെ ഉണ്ടായാൽ വളരെ നന്നോ. ഇവിടുത്തെ ലോക്കൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കുറിച്ച് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു? നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആട്ടോ, എല്ലായിടത്തും നിങ്ങളുടെ പോസ്റ്റർ ഉണ്ട്, ഭയങ്കര ആക്റ്റീവാ. ആക്ച്വലി ഇലക്ഷൻ എത്രയോ ദൂരെയല്ലേ, ഒരു ദിവസം 20-25 തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, ഗ്രൂപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സോഷ്യൽ അപ്രോച്ച്, ഗ്രൂപ്പ് അപ്രോച്ച്, ഇൻഡിവിജ്വൽ അപ്രോച്ച്. ഈ ചൂടത്തും നോമ്പ്, ചൂട് രണ്ടും, വെള്ളം കുടിക്കാതെ പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ എനിക്ക് തരുന്ന കരുതലും സ്നേഹത്തിൻ്റെയും ശീതള ചായയിൽ ആ ചൂടൊന്നും പ്രശ്നമല്ല. ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ല.